അമേരിക്കയിലെ ഒരു സുവിശേഷ പ്രാസംഗിക ആ ഒരു ദൈവഹൃദയത്തെ തിരഞ്ഞെടുത്ത് ദൈവവിളിയെ സ്വീകരിച്ച് സുവിശേഷ പ്രാസംഗിക ആകുന്നതിന് പിന്നിൽ വളരെ മനോഹരമായ ഒരു സംഭവമുണ്ട്. അവർ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പഠനത്തിന് വേണ്ട ചെലവുകൾക്കായി ചിലപ്പോഴൊക്കെ ജോലി ചെയ്യുമായിരുന്നു. സ്ഥിരമായി ആ പെൺകുട്ടി ജോലി ചെയ്തിരുന്നത് ഒരു ഐസ്ക്രീം പാർലറിലാണ്. ഒരു ദിവസം ഐസ്ക്രീം പാർലറിലെ വെയിറ്റ്രസ് ആയിട്ട് ഇവർ ജോലി ചെയ്യുമ്പോൾ അവിടെ കൂട്ടുകാരികളിൽ ചിലർ ജോലിക്ക് വരാതിരുന്നു. അതുകൊണ്ട് ജോലി ഭാരം കൂടി. പതിവിലേറെ ആൾക്കാർ ഓരോ ടേബിളിലും ഈ പെൺകുട്ടി ഓടി നടന്ന് തൻ്റെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഒരു കൊച്ചുകുട്ടി ആ ഐസ്ക്രീം പാർലറിലേക്ക് പ്രവേശിച്ച് ഒരു മൂലയ്ക്ക് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു ടേബിളിൽ പോയിരുന്നു. അവൻ്റെ കൂടെ വന്നപ്പോൾ ഈ പെൺകുട്ടി അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ അവന് മെനു കാർഡിൽ നിന്ന് ഒരു വലിയ ഐസ്ക്രീം ബൗൾ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിച്ചു, ഈ ഒരു വലിയ ബൗൾ ഐസ്ക്രീമിന് എന്ത് വിലയാകും? ആ പെൺകുട്ടി പറഞ്ഞു, $7 ആകും. അവൻ തൻ്റെ കയ്യിലെ പൈസ ഒക്കെ എണ്ണി നോക്കിയിട്ട് പറഞ്ഞു, അപ്പോൾ ഒരു മീഡിയം ബൗൾ ഐസ്ക്രീമിന് എന്താകും? സമയമില്ലാത്ത നേരത്ത് വന്ന് ഇങ്ങനെ പൈസ എണ്ണി നോക്കി തിട്ടപ്പെടുത്തുന്ന ഈ കസ്റ്റമറെ ആ പെൺകുട്ടിക്ക് തീരെ പിടിച്ചില്ല. അപ്പോൾ അവള് മര്യാദ കൊണ്ട് തൻ്റെ ദേഷ്യം മറച്ചു വെച്ചിട്ട് പറഞ്ഞു, $5 ആകും. അവൻ വീണ്ടും തൻ്റെ കയ്യിലിരിക്കുന്ന പൈസ ഒക്കെ എണ്ണി നോക്കുകയാണ്. അപ്പോഴേക്ക് പെൺകുട്ടിയുടെ ക്ഷമ നശിച്ചു. ആ പെൺകുട്ടി ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടതെന്ന് പറയാം. അപ്പോൾ അവൻ അവസാനം പറഞ്ഞു, ഒരു ചെറിയ കപ്പ് ഐസ്ക്രീം എന്താകും? അവന് $3 ആകും. അപ്പോൾ അവൻ പറഞ്ഞു, അത് മതി. ആ പെൺകുട്ടി അല്പം പിറുപിറുത്തു, പൈസ ഇല്ലാതെ ഓരോന്നൊക്കെ വലിഞ്ഞു കയറി വന്നുകൊള്ളു മനസ്സിനെ മെനക്കെടുത്താൻ. അവനത് കേട്ടുവെന്ന് തോന്നി, അവനൊന്നും മിണ്ടിയില്ല. ആ പെൺകുട്ടി അകത്തേക്ക് പോയി അവൻ ആവശ്യപ്പെട്ട ചെറിയ കപ്പ് ഐസ്ക്രീം ആ മേശപ്പുറത്ത് അവളുടെ അസംതൃപ്തി മുഴുവൻ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ വെച്ച ശേഷം അവിടെ നിന്ന് പോയി. ആ പയ്യൻ അവിടെ ഒറ്റയ്ക്കിരുന്ന് ആ ചെറിയ ഐസ്ക്രീം കപ്പ് ആസ്വദിച്ച് കഴിച്ചു. എപ്പോഴോ അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുകയും ചെയ്തു. ആ മേശ വൃത്തിയാക്കുന്നതിനും ഒഴിഞ്ഞ ഐസ്ക്രീം കപ്പ് എടുത്തു മാറ്റുന്നതിനും വേണ്ടി ആ പെൺകുട്ടി ആ മേശയുടെ അടുത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച അവളുടെ കണ്ണുകളെ നനച്ചു. ആ പെൺകുട്ടിക്ക് ടിപ്പ് കൊടുക്കുന്നതിനു വേണ്ടി $2 ആ മേശപ്പുറത്ത് ആ കൊച്ചു പയ്യൻ മാറ്റി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും അവൻ ഇതിൻ്റെ വില ചോദിക്കുകയും സ്വന്തം കയ്യിലുള്ള പൈസ എണ്ണി തിട്ടപ്പെടുത്തുകയും ചെയ്തത് എന്തുകൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു ഐസ്ക്രീം അവൻ ആസ്വദിക്കുന്നതിന് മുൻപായിട്ട് അതവനെ വിളമ്പി കൊടുക്കുന്ന ചേച്ചിക്ക് ടിപ്പ് കൊടുക്കുന്നതിന് $2 മാറ്റിവെക്കാൻ സാധിക്കുമോ എന്നാണ് ഓരോ പ്രാവശ്യവും അവൻ നോക്കിക്കൊണ്ടിരുന്നത്. അവന് വേണമെങ്കിൽ ഒരു മീഡിയം ബൗൾ ഐസ്ക്രീം ആസ്വദിച്ച് കഴിക്കാമായിരുന്നു. എന്നാൽ ആ പെൺകുട്ടിക്ക് വേണ്ടി $2 മാറ്റിവെക്കുന്ന ഒരു കരുതലുള്ള ഹൃദയം അവൻ ഉണ്ടായിരുന്നത് കൊണ്ട് ആണ് അവൻ ആ ചെറിയ കപ്പിലേക്ക് ഒതുങ്ങിയത്. അപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായപ്പോൾ സങ്കടത്തോടുകൂടി ആ കൊച്ചു പയ്യനെ അവിടെ എല്ലാം അവൾ തിരക്കുകയാണ്. അവൾ ഫുട്പാത്തിലേക്ക് ഓടിയിറങ്ങി ഇരുവശത്തേക്ക് നോക്കി. പക്ഷെ എപ്പോഴോ അവൻ അവിടെ നിന്ന് പോയി മറഞ്ഞിരുന്നു. ആ പെൺകുട്ടി സങ്കടപൂർവ്വം തൻ്റെ ജോലി ഉപേക്ഷിച്ചു. അവളാണ് പിന്നീട് വലിയ സുവിശേഷ പ്രസംഗിയായി മാറിയ ക്ലെയർ മേരി. ഇപ്പോഴും അവൾ പ്രസംഗം ആരംഭിക്കുമ്പോൾ പറയുന്ന ഒരു വാചകമുണ്ട്, I met my Jesus Christ in an ice cream parlor and I lost him there. I am searching for him and I will search till I meet him. ഞാൻ എൻ്റെ യേശുക്രിസ്തുവിനെ ഒരു ഐസ്ക്രീം പാർലറിൽ വെച്ച് കണ്ടുമുട്ടി. എന്നാൽ എനിക്കവനെ അവിടെ വെച്ച് നഷ്ടപ്പെട്ടു. ഞാൻ അവനെ തിരക്കിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ കണ്ടുമുട്ടുന്നിടം വരെ അവനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരാളുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്നതിന് വലിയ സ്പെക്ടക്കുലറായിട്ടുള്ള പ്രവർത്തനങ്ങളോ ഗാംഭീര്യമുള്ള പ്രകടനങ്ങളോ ഒന്നും ആവശ്യമില്ല. സ്നേഹത്തിൻ്റെ, കരുണയുടെ, കരുതലിൻ്റെ, ആത്മാർത്ഥതയുള്ള ഒരു ചെറിയ സ്പർശനം, ഒരു ചെറിയ പ്രവൃത്തി മതിയാകും മറ്റൊരാളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്തിലേക്ക് തളർപ്പിക്കുവാൻ, വലിയ പ്രചോദനമായിട്ട് മാറുവാൻ, വലിയ ആത്മബലം കൊടുത്ത് വലിയ കാര്യങ്ങൾ ചെയ്യിക്കുവാൻ പലപ്പോഴും
സ്നേഹത്തിൻ്റെ കൊച്ചു കൊച്ചു പ്രവൃത്തികളാണ് ആവശ്യം. ഇപ്രകാരമുള്ള സ്നേഹത്തിൻ്റെ കൊച്ചു സുഹൃതങ്ങളാൽ പ്രവൃത്തികളാൽ നമ്മുടെ ജീവിതവും കുടുംബങ്ങളും നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ദൈവാനുഗ്രഹത്തിൻ്റെ വലിയ ആഘോഷങ്ങൾ ഉണ്ടാകുന്നത്.